season 2. ദൈവസ്നേഹം വർണ്ണിച്ചിടോ വാക്കുകൾ പോരാ. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഓർമ്മകൾ നിറയുന്ന ദിവസം കാഴ്ചയുടെ വിരുന്നൊരുക്കി ഹാസ്യത്തിന്റെ ഏറ്റവും വലിയ വേദി ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു ഈസ്റ്റർ സ്പെഷ്യൽ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർ സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. സെലിബ്രിറ്റി ഗസ്റ്റായി ഇന്നിവിടെ എത്തുന്നത് കന്നി ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ ഒരു നായകനാണ് അങ്കമാലി ഡയറീസിലെ പെപ്പെ. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, പ്ലീസ് വെൽക്കം ആന്റണി വർഗീസ്. ആദ്യ ചിത്രത്തിൽ തന്നെ അങ്ങനെ ക്ലിക്ക് ചെയ്യുക, അതും ഒരു ഹീറോ ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമാണോ രാജു? അത് അത്ര ഈസി ഒന്നും അല്ല. ഒരാളുടെ മനസ്സിൽ പതിയണമെങ്കിൽ പല ചിത്രങ്ങളിലൂടെ അങ്ങനെ അങ്ങനെയൊക്കെ കയറി വരാൻ പറ്റും. ഇത് ആദ്യ ചിത്രത്തിൽ തന്നെ തകർത്ത് കളഞ്ഞല്ലോ. എത്ര ദിവസത്തെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു? ഒരു മാസത്തെ വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ടായിരുന്നോ? ഇല്ല, മൂന്ന് ദിവസത്തെ. മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പ്. അപ്പൊ മിനിമം ടൈം കൊണ്ട് ഒരു ഹീറോ ജനിച്ചു അല്ലേ? അതെ, അതിന് മുമ്പ് വർക്ക്ഷോപ്പിലും നിന്നിട്ടുണ്ട്. ഓക്കെ, റിമിക്ക് എന്താ പറയാനുള്ളത്? അങ്കമാലി ഡയറീസ് കണ്ടില്ലേ? അങ്കമാലി ഡയറീസ് കണ്ടു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അത്രയും സൂപ്പർ ഹിറ്റായ ഒരു ചിത്രം. കാരണം അതിലെ ഒരു ഫുഡ് ആയിക്കോട്ടെ, അടിപിടി ആയിക്കോട്ടെ, ആ ഒരു മാർക്കറ്റിൽ ജനിച്ച് വളർന്ന ഒരാളുടെ ഒരു ഫീല് കൊണ്ടുവരാൻ ആ സിനിമ, ഒരു എന്ത് രസമുള്ള സിനിമ. എല്ലാവർക്കും ഒരു വിഷം, ആ തൊപ്പി ഒന്ന് മാറ്റിയിട്ട് ആ മുഖം ഒന്ന് ഞങ്ങൾ കാണട്ടെ. ഞാനിപ്പം പഞ്ചവർണ്ണ തത്താന്നുള്ള ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒപ്പം ഇവരുടെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലുള്ള സിനിമയുടെ നടക്കുന്നുണ്ട്. ഇവരെന്നെ വിളിച്ചിട്ട് ഇതിൻ്റെ ട്രെയിലർ കാണിച്ചു കേട്ടോ, ഒന്ന് കാണണം കേട്ടോ. ആദ്യ ഗംഭീര ട്രെയിലർ, എന്ത് ഗംഭീരമായിട്ട് ഇയാൾ ആക്ഷൻ ചെയ്തിരിക്കുന്നറിയാ? ആക്ഷൻ ഹീറോ ആണല്ലേ. മീര എന്ത് പറയുന്നു? എനിക്ക് തോന്നുന്നു ആന്റണി ശരിക്കും അങ്കമാലി ഡയറീസിലെ പെപ്പെ തന്നെയാണ്. ബിക്കോസ് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആണ്, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇത്തിരി ദേഷ്യം വരും. എന്നാൽ എന്തോ ഒരു അഗ്രസീവ്നെസ് ഉണ്ട്, പക്ഷേ ലുക്കിംഗ് ഒരു ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര റോ ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഗേൾസ് ഫോളോയിങ് ഉണ്ട്. എയർപോർട്ടിലൊക്കെ നിൽക്കുമ്പോൾ എത്ര ഈ കോളേജ് ഗോയിങ് പെൺകുട്ടികളാണ് വന്ന്. പെൺപിള്ളേർക്ക് ഇച്ചിരി അങ്ങനെ ചിരിച്ചിങ്ങനെ എപ്പോഴും നടക്കുന്ന അടിപിടി, അതാണോ ഇഷ്ടം? ഇത്രയും പെൺകുട്ടികൾ ഇങ്ങനെ ആരാധകർ വരാനുള്ള കാരണം? അല്ല, എനിക്ക് പെൺകുട്ടികൾ മാത്രമല്ല, ബോയ്സും ഉണ്ട്. ഗേൾസും ബോയ്സും ഉണ്ട് ഫാൻസ് ആയിട്ട്. ആന്റണി, കോളേജ് ലൈഫ്, വന്ന വഴി, കുടുംബജീവിതം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ. എൻ്റെ വീട് അങ്കമാലി അടുത്ത് കരയാമ്പറമ്പാണ്. എൻ്റെ വീട്ടിൽ അപ്പ, അമ്മ, അനീത്തി, അപ്പം ഒരു ഓട്ടോ ഡ്രൈവറാണ്, സാധാരണ ഫാമിലി എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പഠിച്ചത് മഹാരാജാസ് കോളേജിലാണ്, എറണാകുളം. എന്തായിരുന്നു മെയിൻ? ഞാൻ ഫിസിക്സ് ആയിരുന്നു, ബി എസ് സി ഫിസിക്സ് ഇൻസ്ട്രുമെന്റേഷൻ. ഫിസിക്സ് പാസ്സായില്ലേ? കഷ്ടിച്ചാണെങ്കിലും പാസ്സായി. ഫിസിക്സ് ഒക്കെ വളരെ ടഫാണ്. ഞാൻ എൻ്റെ ഈ പ്രീ ഡിഗ്രി സമയത്തൊക്കെ ഫിസിക്സ് കാണാതെ പഠിക്കാൻ ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. കോഫിഷ്യൻറ്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ. കോഫിഷ്യൻറ്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ ഇസ് ഡിഫൈൻഡ് ആസ് ദ റേഷ്യോ ഓഫ് ഇൻക്രീസ് ഇൻ ലെങ്ത് ഓഫ് റോഡ് ഓഫ് 1 centimeter വെൻ ഹീറ്റഡ് ത്രൂ 1 degree centigrade. കാണാതെ പഠിച്ചതിൻ്റെ ഗുണം ഇതുപോലെ ഡയലോഗ് കാണാതെ പഠിച്ചിരുന്നെങ്കിൽ. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അറിഞ്ഞ് തന്നെ ആയിരിക്കണം ആന്റണി വളർന്നിട്ടുണ്ടാവുക. ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അതാണ്, അത് പെർഫോമൻസിൽ കാണാം. ആന്റണി, പപ്പ ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവില്ലേ? അപ്പ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. ആദ്യം നമ്മള് സിനിമ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുമ്പോ പുള്ളിക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നു, കാരണം എനിക്ക് താഴെ ഒരു അനീത്തിയാ. അപ്പൊ അവളുടെ കാര്യം പറഞ്ഞ് ഭയങ്കര പ്രഷറായിരുന്നു. അപ്പൊ അവസാനം ഞാൻ സിംഗപ്പൂർക്ക് പോവാനായിട്ടൊരു മനസ്സുകൊണ്ടും മടുത്തിട്ടാണ് ആ തീരുമാനം എടുത്തത്. ഞാൻ പോണേന്റെ ഒരു 4 ദിവസം മുമ്പാണ് എനിക്ക് അങ്കമാലി ഡയറീസ് കിട്ടിയത്. ഓ, അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. നടൻ സുഖുവേട്ടൻ ഈ ഇതുപോലെ നൈജീരിയയിലേക്ക് അധ്യാപകനായി പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഒരു നല്ല വേഷം അദ്ദേഹത്തിന് വന്നത് MT ചിത്രത്തിൽ. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സിംഗപ്പൂരിൽ കഴിയേണ്ട ഒരാൾ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയാണ്. ആന്റണി, അടുത്ത ചിത്രത്തിൽ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, അതിലും ട്രെയിലറൊക്കെ കാണുമ്പോൾ കുറച്ച് വയലൻസ് ഉണ്ട്. ആ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ പ്രണയമുണ്ട്, പിന്നെ ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു മൂവി. പ്രതികാരമുണ്ട്, പ്രതികാരമുണ്ട്. കഥയൊന്നും പറയണ്ട. ഇല്ല, പറയില്ല. പ്രതികാരമുണ്ട്. ഇന്ന് ഒരു സെലിബ്രിറ്റി ഗസ്റ്റ് കൂടി ഇവിടെ എത്തുന്നുണ്ട്. മത സൗഹാർദ്ദത്തിന് കല പ്രേരക ശക്തിയാക്കി മാറ്റിയ ഒരു വൈദികനാണ് അദ്ദേഹം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, പ്ലീസ് വെൽക്കം ഫാദർ സവേറിയസ് തോമസ്. ഹലോ
രാജു, നമ്മൾ സംഗീത സംവിധാനം നടത്തുന്ന വൈദികരെ കണ്ടിട്ടുണ്ട്, ഗായകരായിട്ടുള്ള വൈദികരെ കണ്ടിട്ടുണ്ട്. ആന്റണി, റിമി, എന്നാൽ ഹൈന്ദവ ഭക്തിഗാനങ്ങൾ, ഇസ്ലാമിക ഭക്തിഗാനങ്ങൾ, ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ മാത്രമല്ല, എല്ലാത്തരം ഗാനങ്ങളും ആലപിക്കുന്ന ഒരു വൈദികനെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. അക്കൂട്ടത്തിൽ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമാണ് ഫാദർ സേവേറിയസ് തോമസ്. വളരെ സന്തോഷം. ഞാനിവിടെ വന്ന് നിൽക്കുമ്പോഴേ വളരെ എക്സൈറ്റഡ് ആയിട്ട് രണ്ട് മൂന്ന് ഡയലോഗ് ഒക്കെയാണ് വരുന്നത്. കക്ക തൂറിന്നാ തോന്നുന്നത്. അതുപോലെ തന്നെ എടി വഞ്ചകി ചതിച്ചി, നിനക്കെന്നെ അറിയാൻ മേലല്ലേ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അച്ഛാ, ഒരുപാട് സന്തോഷമുണ്ട്. ഈശ്വരനിലേക്ക് അടുപ്പിക്കുക എന്ന ദൗത്യമാണ് വൈദികർ ഏറ്റെടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ കലയിലൂടെ സംഗീതത്തിലൂടെ നമ്മളെല്ലാവരെയും, അത് മതസൗഹാർദ്ദം, എല്ലാ മതങ്ങളും എന്താ പറയുക, ഉത്ബോധിപ്പിക്കുന്നത് ഒന്ന് തന്നെയാണ് എന്ന രീതിയിൽ മൂവ് ചെയ്യുമ്പോൾ അച്ഛന് കിട്ടുന്ന ആ മാനസികമായിട്ടുള്ള ആ സന്തോഷം, ഉല്ലാസം എന്താണെന്ന് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെച്ചാൽ തിരക്കേട്ടില്ല. തീർച്ചയായിട്ടും ഈ കലകളെല്ലാം, പ്രത്യേകിച്ച് ഇപ്പം നൃത്തവും സംഗീതവും ഒക്കെ വന്നിരിക്കുന്നതെല്ലാം നമ്മുടെ ഭക്തിയുടെ ഒരു ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം ഞാൻ ഇങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കുന്നത്, ഈ മനുഷ്യൻ്റെ റിയാലിറ്റീസിനെ തൊട്ടുകൊണ്ട് വേണം, ആ റിയാലിറ്റീസ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈശ്വരൻ എന്ന ആ പരമസത്തയിലേക്ക് അടുക്കാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കലയും കലാകാരന്മാർക്കും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും ഈ ഒരു മേഖലയിൽ. ഓക്കെ, ഇനി ഒരാൾ നേർവഴിയിലേക്ക് നയിക്കാൻ ചിലപ്പോൾ സംഗീതത്തിന് കഴിയും. ഈ ഹാസ്യം അച്ഛൻ അപ്ലൈ ചെയ്യാറുണ്ടോ ജീവിതത്തിൽ? ചില നിലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഹാസ്യം സ്വതസിദ്ധമായിട്ട് വരുന്ന ഹാസ്യം കൊണ്ട് നമ്മൾ ആളുകളെ കയ്യിലെടുക്കാറുണ്ട്. പക്ഷേ എന്നെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് വലിയ കാര്യം എന്നോട്. അതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഞങ്ങൾക്ക് ആശ്രമത്തിൽ ടി വി ഇല്ലെങ്കിലും നമ്മൾ ഈ ഭവന സന്ദർശനങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ ഈ ടി വിയിൽ കാണുന്ന ഇപ്പം ഈ കോമഡി സ്റ്റാർസും ഒക്കെ അങ്ങനെ കാണാൻ സാധിക്കും. ഇതിലെ ചില കമൻറ്റുകളൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ അത് ആളുകളെ പെട്ടെന്ന് എന്താ പറയുക, അവരെ സന്തോഷിപ്പിക്കാറുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ അതൊരു സത്യമാണ്, ഹാസ്യത്തിന് വലിയൊരു പങ്കുണ്ടല്ലോ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് നേർവഴിയിലേക്ക് നയിക്കാം. ഒരു മദ്യപാനി അച്ഛന് വേണമെങ്കിൽ ഉപദേശിച്ച് വഴക്ക് പറഞ്ഞ്, അതല്ലെങ്കിൽ ഹാസ്യരൂപേണ, ആ നീ ഇഷ്ടം പോലെ കഴിച്ചോ, നിൻ്റെ കുടുംബം തകർന്നോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞും ഒരാളെ നന്നാക്കി എടുക്കാം. എനിക്ക് അങ്ങനെ കുറച്ച് കുടിയന്മാരായ സുഹൃത്തുക്കളുണ്ട്. എന്നുവെച്ചാൽ ഞാനിപ്പോ ഈ പറഞ്ഞതുപോലെ കുടിച്ചു വരുന്നവരെ സാധാരണ അച്ഛന്മാര് നീ കുടിച്ചോ ഉപദേശിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചേട്ടാ ഇന്ന് എന്നാ അടിച്ചേ. അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചുകൂടി നമ്മൾ അവരുടെ അടുത്തോട്ട്, അപ്പം പുള്ളിക്കാരൻ ഒന്നുകൂടി അടുക്കും. ഞാൻ പറയുന്നത് പോസിറ്റീവും നെഗറ്റീവും പറയുക. ഈ മദ്യം കഴിക്കുന്നതുകൊണ്ട് ചേട്ടൻ എന്നാ ഗുണം? ആ ഗുണം ഉണ്ടെങ്കിൽ കുടിച്ചോ. ഇനിയും ഇതുകൊണ്ട് നിന്റെ ശരീരവും മനസ്സും കുടുംബവും സമൂഹത്തിലുള്ള നിന്റെ നിലനിൽപ്പും എല്ലാം ചോദ്യം ചെയ്യപ്പെടുകയാണ് ഒരു പരിധി കഴിയുമ്പോൾ. അപ്പോൾ അത് വേണോ വേണ്ടോ എന്ന് ചേട്ടൻ തന്നെ തീരുമാനിച്ചോളാം. പറയും, എൻ്റെ ഒരു ഞാൻ അഡോപ്റ്റ് ചെയ്യുന്നൊരു പോളിസി അതാണ്. ഇങ്ങനെയുണ്ട് ഈ രീതി. ഇതിനെക്കുറിച്ച് രാജുവിൻ്റെ അഭിപ്രായം എന്താണ്? വഴക്ക് പറയാം, ശാസിക്കാതെ നീ ഇങ്ങനെ കുടിച്ച് നടന്നാ കുടുംബം തേറി തേറില്ലേ? കുപ്പി തറ പൊട്ടാൻ നോക്കണം. അങ്ങനെ ഉപദേശിക്കാം, അല്ലെങ്കിൽ നീ ഇങ്ങനെ കുടിച്ച് അങ്ങ് നടന്നോ, എൻ്റെ പിള്ളേരെ നോക്കണ്ട, എൻ്റെ ഭാര്യയെ നോക്കണ്ട, നീ ഇങ്ങനെ നടന്നോ കേട്ടോ, ആ കരളൊക്കെ അങ്ങ് പൊക്കോട്ടെ. കാരണം എന്തിനാ ഇല്ലയോ ചേ, ഇതങ്ങ് തകരാത്ത നല്ല ബ്രാൻഡുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞുതരണം അച്ഛോ. സാധാരണ വികാരങ്ങൾ ഉൾക്കൊണ്ട് പ്രേമത്തിൻ്റെ നാല് വരി അച്ഛനിൽ നിന്ന് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പം വളരെ ട്രെൻഡായി ഒത്തിരി വിവാദങ്ങളൊക്കെ വന്ന ഒരു പാട്ടുണ്ട്, മാണിക്യമലരായ പൂ. ഓക്കെ ഗുഡ്, മതി. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു വിശുദ്ധ പ്രണയമാണ്, റസൂലിന്റെ വിവാഹമാണ് അതിന്റെ പ്രണയം. ഓക്കെ, വളരെ എന്താ പറയുന്നത്, എനിക്കൊത്തിരി ഇഷ്ടമുള്ള അതിൻ്റെ ആ ഇപ്പോഴല്ല എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടൊരു പാട്ടാണ്. ഇപ്പം അത് മൂവിയിലൂടെ വന്നത് ശ്രദ്ധിക്കപ്പെട്ടു. അപ്പം ആ പാട്ട്, ഒരു കാര്യം, ഈ പാട്ട് പാടുമ്പോഴേ കണ്ണടിക്കുക വെടിയൊക്കെ ചെയ്യരുത്. മാണിക്യമലരായ പൂവി മഹതിയാൾ ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. മാണിക്യമലരായ പൂവി മഹതിയാൾ ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. ഫാത്തിമ
അച്ഛൻ ഒരു വിലസ് വിലസും അച്ഛനായതും ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ നിങ്ങളെല്ലാം അച്ഛൻ പറയുന്ന കാര്യത്തിലും ഞാൻ ഇങ്ങനെ അച്ഛൻ്റെ കണ്ണിലും മൂക്കിലും ചുണ്ടിലും മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു, വേറൊന്നുമല്ല. ഒരു ടൈ ക്ലോസ് അപ്പ് വെച്ച് എല്ലാവരും മനസ്സിലാവും. അച്ഛൻ്റെ താടിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അസൽ ദുൽഖർ സൽമാൻ നോക്കി, ദുൽഖർ സൽമാൻ നല്ല ചായയില്ല, കണ്ണൊക്കെ ദുൽഖർ തന്നെ, ചിരി മൂക്കെല്ലാം. എന്നാലും ചെറിയ സമയമുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിത് പറയുമ്പോഴേ എന്റെ എഫ് ബിയിലെ ഞാൻ ഡീക്കനായിരുന്ന സമയത്ത്, അതായത് താടിക്ക് ഇത്തരം വരുന്നതിന് മുമ്പുള്ള ഒരു പ്രൊഫൈൽ പിക്ചർ ഇട്ടുണ്ടായിരുന്നു, അതിന്റെ താഴെ കുറെ ആളുകള് ഈ കമന്റ് എഴുതിയിട്ടുണ്ട്. അജു, ആന്റണിയെ കുറിച്ച് എന്തു പറയുന്നു? അങ്കമാലി ഡയറീസിന്റെ മുത്താണ്, എന്തു പറയുന്നു? ഞാൻ പെട്ടെന്ന് എന്നെ പഠിപ്പിച്ച ഒരു ഞങ്ങളുടെ ഒരു ഇറ്റാലിയൻ ഫാദർ ഉണ്ടായിരുന്നു. ആ ഫാദറിന്റെ ഒരു നല്ല ഫേസ് ആയിട്ട് എനിക്ക് തോന്നി, നല്ല താടിയും കണ്ട ഒരു ശരിക്കും റോമൻ നമ്മുടെ നമ്മുടെ ഈ മുടിയും. അല്ല റിമി പറഞ്ഞാല് കാര്യമുണ്ട് കേട്ടോ, ഒന്ന് ഒന്ന് ഇവിടെ ഒന്ന് അച്ഛൻ ഒന്ന് നോക്കി, അച്ഛൻ തന്നെ പറഞ്ഞേ, അച്ഛൻ തന്നെ പറഞ്ഞേ. ഫേസ് കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിലും സ്വഭാവം കൊണ്ട് എങ്ങനെയാണെന്ന് നമുക്ക് അത്ര നല്ലതായിട്ട് അറിയില്ലല്ലോ. അതാണല്ലോ വലിയ കാര്യം, ഈ നമ്മുടെ ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്ന് പറയുന്ന പോലെ. അല്ല, എന്തായിരുന്നാലും ഈ പരിചയപ്പെട്ട കുറച്ച് നിമിഷമായുള്ളൂ, ഒരു വിനയമുള്ള, അതിലുപരി നല്ല സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരു കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ. നമുക്ക് കൂടുതലൊന്നും നമുക്ക് ചോറ് വെന്തോന്ന് നോക്കാനായിട്ട് അധികം ഒന്നും എടുത്ത് നോക്കണ്ട. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ സന്യാസികളാണ്, ഞങ്ങളുടെ സമുദായത്തിലെ പുരോഹിതന്മാർ വിവാഹം കഴിച്ച പുരോഹിതന്മാരാണ് കൂടുതലും. ഇപ്പം ഞാൻ ആശ്രമസ്ഥനാണ്, ആശ്രമത്തിലാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നമുക്ക് നെറ്റ് ഓൺ ആയിട്ട് കിടക്കുകയായിരിക്കും, ഓൺലൈനിൽ കാണും. എൻ്റെ ഫാദർ പലപ്പോഴും എൻ്റെ അമ്മയോട്, എന്നോട് ചോദിച്ചിട്ടില്ല, എൻ്റെ അമ്മയോട് ചോദിച്ചിട്ടുണ്ട് 12 മണിക്കൊക്കെ ഈ അച്ഛൻ ആരോടാണ് ചാറ്റ് ചെയ്യുന്നത്. അല്ല, ഞാൻ വാസ്തവത്തിൽ ഇത് ഡേറ്റ ഓണായി കിടക്കുകയാണ്. നമ്മൾ ചിലപ്പം കുക്ക് ചെയ്യുന്നിടയ്ക്ക് കടുവ് വറുത്തു, അതിൻ്റെ പുറകെ പോയി, തിരിച്ചു വരുമ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്യാൻ മറന്നായിരിക്കും സംഭവം. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പൗരോഹിത്യവും സന്യാസവും ഒക്കെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഒരുപാട് അച്ഛന്മാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. 99% അച്ഛന്മാർ സംസാരിക്കുമ്പം അവർക്ക് അവരുടേതായ ഒരു ടോണുണ്ട്, സ്ലാങ് ഉണ്ട്. വളരെ പച്ചയായിട്ട് നമ്മുടെ സിനിമയിൽ കൂടെ നിൽക്കുന്ന ഒരാളുടെ കൂട്ട് അച്ഛൻ സംസാരിക്കുന്നതിന് വലിയ കാര്യമല്ലേ. സർ, ഞാൻ വളരെ ഷൈ ആയിരുന്ന ഒരാളാണ്. എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകർക്കും അറിയാം, എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികൾക്കും. ഞാനൊരു പക്കാ ഒരു സുറിയാനി ക്രിസ്ത്യാനി കുടുംബത്തിൽ പള്ളി സൺഡേ സ്കൂള് ട്യൂഷൻ പഠിക്കാൻ നല്ല തിരക്കേടില്ലാതെ പഠിക്കുമായിരുന്നു. പക്ഷേ ഞാൻ മാറാനുള്ള കാരണം, ഞാൻ ഈ MSW ചെയ്തു, സോഷ്യൽ വർക്ക്, സോഷ്യോളജിയും MA ചെയ്തു, MSW ചെയ്തു.
ആ സമയത്ത് നമ്മൾ ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ എല്ലാ ആളുകളും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ നമ്മളായിട്ട് അവരോട് ഇടപെടാനാണ്. ഇപ്പം സാർ ഇത് അക്സെപ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? ഞാനായിട്ട് ഇവിടെ വന്നതുകൊണ്ടാണ്. അപ്പം നമ്മളെപ്പോഴും മനുഷ്യൻ ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാനായിട്ടാണ്. ഇപ്പം എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് സർക്കിളിലുള്ളതെന്ന് വെച്ചാൽ 95 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആരെങ്കിലും ഞെക്കിക്കൊന്ന് അമ്മച്ചിയെ കൊന്നിട്ടിട്ട് പോയാൽ ആദ്യം പോലീസ് തപ്പുന്നത് എന്നെയായിരിക്കും. കാരണം ഒരു ദിവസം ഒരു 10 കോളെങ്കിലും എനിക്ക് കാണും. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നതും ഞാൻ കൂടുതലും മിംഗിൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും ആ ഒരു, കാരണം അവരെ ആരും അവരോട് സംസാരിക്കാനായിട്ട് വലിയ താല്പര്യം കാണിക്കുന്നില്ല യങ്സ്റ്റേഴ്സിനൊന്നും, സ്വന്തം മക്കൾ പോലും. അപ്പോൾ അതുകൊണ്ട് അവരോടില്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് നമ്മളോട് കാണിക്കും. അച്ഛൻ കൗൺസിലിംഗ് നടത്താറുണ്ട്, അത്യാവശ്യം. ഇവിടെ കുറച്ച് നേരം ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ആൻ്റണിയുമായിട്ട് ഒരു കൗൺസിലിംഗ് നടത്തി. ആൻ്റണിയുടെ മനസ്സിലെ രഹസ്യങ്ങൾ, അതെന്ത് വേണം ആയിക്കോട്ടെ, ഇപ്പോൾ ഗേൾസ് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ബോയ്സും ആരാധകരായിട്ടുണ്ടെന്ന് പറയുന്നു. അച്ഛനൊന്ന് കൗൺസിലിംഗ് നടത്തി, എന്താണ് ആ മനസ്സിലുള്ളത് എന്നൊന്ന് അറിഞ്ഞാൽ നമുക്ക് വളരെ. അതിന് രണ്ട് കാര്യം വേണം സാർ. ഒന്ന്, മനസ്സുകൊണ്ട് ആൻ്റണിക്ക് ഒരു പ്രോബ്ലം ഉണ്ട്, അതിനകത്ത് എനിക്കൊരു സൊല്യൂഷൻ വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരണം. മനസ്സിലായി? അപ്പൊ വേണമെങ്കിൽ നമുക്ക് ആക്ട് ചെയ്യാം. വളരെ ആന്റണി, ആന്റണിയുടെ പ്രശ്നം എന്താണ് ഇപ്പോ? പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇപ്പൊ ഒരു കുറച്ച് പേര് ആന്റണി അറിയാതെ ആന്റണിയെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം മനസ്സുകൊണ്ട് ആന്റണിയെ, എന്താ പറയാ, ആന്റണിയെ വിവാഹം കഴിക്കാൻ വരെ താല്പര്യമുള്ളവരുണ്ട്. ഇങ്ങനെ വരുന്ന പെൺകുട്ടികളെ പിന്നെ അവരെ വേദനിക്കാത്ത രീതിയിൽ അവരെ, അവരോട് എന്താ പറയേണ്ടത് ആന്റണി? അത് അച്ഛനൊന്ന് പറഞ്ഞു. അത് ഞാനൊരു കാര്യം സാർ, എൻ്റെ ലൈഫിൽ ഇത് ഞാനിപ്പോൾ ഇവിടെ ഐസ് ബ്രേക്ക് ചെയ്യുകയാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ എഫ് ബിയിൽ മിക്കവാറും എഴുതുന്ന ആളാണ്. അപ്പോൾ പലരും ചോദിക്കുക, അച്ഛൻ ഈ നഷ്ടപ്രണയം കൊണ്ടാണോ ഈ സന്യാസം സ്വീകരിച്ചതെന്ന് പറയും. അപ്പം ഞാൻ പറയും, പ്രണയിക്കാൻ നഷ്ടപ്രണയമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രണയം എന്ന് പറയുന്നത് എന്താ, ഒരു വൈകാരികമായ ഒരു അനുഭവമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആൾ വരുമ്പോൾ ആൻ്റണിക്ക് ആരെയും മുഷിപ്പിക്കാതെ പറയാൻ പറ്റുന്ന ഒരു ചെറിയ വാക്ക്, ഓൾറെഡി ഞാൻ കമ്മിറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് നല്ല സുഹൃത്തുക്കളായിരിക്കാമല്ലോ. ഈ വഴിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാനെന്തായാലും അച്ഛൻ്റെ വഴി സ്വീകരിക്കില്ല. ഞാൻ എല്ലാവരും പറയും നമുക്ക് ഇല്ല, നമ്മളങ്ങനെ, നമുക്കിപ്പോൾ ട്രാവലിംഗ്, സിനിമ, ഈ പരിപാടികളാണ് ഇപ്പോഴേ ഉള്ളൂ. പിന്നീട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവരെ വെറുതെ എന്തിനാ വിഷമിപ്പിക്കണേ? അവർ കാത്തിരിക്കാൻ തയ്യാറാണ്, ഇരുന്നോട്ടെ എന്നായിരിക്കും. അതെ, അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കാത്തിരിക്കുന്നവരുടെ ക്യൂ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കും. അച്ഛാ സാറേ, ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടെന്നുള്ള. അപ്പൊ അവർ അവർ മനസ്സിലാക്കിയിട്ട് അങ്ങ് മാറി. കാരണം ഒരുപാട് പിള്ളേർ നമ്മൾ എടുത്ത് വരുന്നതാണല്ലോ. അച്ഛോ, ഇത് നമുക്കൊരു എന്റർടൈൻമെന്റും കൂടെ ആവാം. ഇനി അച്ഛന്റെ ഭാഗത്തു നിന്നും നമുക്ക് അല്പ സംഗീതം എന്ത് പറയുന്നു? തീർച്ചയായിട്ടും അത്ഭുതം തോന്നുന്നു. കാരണം സാധാരണ ഒരു പള്ളിയിലച്ഛന്മാര് മതത്തിന്റെ പാട്ട് മാത്രമേ പാടി കേട്ടിട്ടുള്ളൂ. കച്ചേരിയൊക്കെ നടത്തുന്ന അച്ഛന്മാരെ അറിയാം, സിനിമ കാണുന്നവരും എല്ലാവരും ഉണ്ട്. പക്ഷെ എന്നാലും ഇതേപോലെ ഹൈന്ദവ പാട്ടും അല്ലെങ്കിൽ മുസ്ലിം ഭക്തിഗാനങ്ങളും ഒക്കെ പാടുന്ന വളരെ അപൂർവം പേരെ കണ്ടിട്ടുള്ളൂ. ഞാനൊരു ഒരു കാര്യം കൂടി ഇടയ്ക്ക്, സോറി കേട്ടോ, ഇടയ്ക്ക് ഇത് പറയുന്നതില്ല. ഈ സാർ, ഞാൻ ഈ നമ്മൾ ഇതിനകത്ത് ഈ കലയിൽ ഭക്തി കയറ്റണമെന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമില്ലാത്ത ആളാണ്. കാരണം നമുക്ക് ഈ ഈ ഭക്തിഗീതം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു മതത്തിൻ്റെയും ഭക്തിഗീതം അല്ല പാടിക്കൊണ്ടിരുന്നത്. ഇപ്പം മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ഒരു ചിന്താഗതി ഇത് മുസ്ലിം സമുദായത്തിന് മാത്രം കുത്തകയാണ്. പക്ഷെ അല്ല, മലബാറിലുള്ള എത്രയോ ഹിന്ദുക്കളായ പിന്നെ സഹോദരങ്ങളാണ് സംഗീതം ചെയ്തത്, ലിറിക്സ് എഴുതിയിരിക്കുന്നത് പോലും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാടുന്നതെല്ലാം അത് ഈ ഭക്തി എന്ന് പറയുന്നത് മാപ്പിളപ്പാട്ടിലെ ഒരു ഒരു പ്രമേയമാണ് മാപ്പിളപ്പാട്ട്. വളരെ ശരിയാണ്. ഏറ്റവും നല്ല ഹൈന്ദവ ഭക്തി ഗാനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പാട്ടുകൾ എഴുതിയിട്ടുള്ള യൂസഫ് അലി കച്ചേരി, ദൈവപുത്രനെ പ്രകീർത്തിച്ചുകൊണ്ട് യൂസഫ് അലി കച്ചേരി എന്ന അനശ്വരനായ കവി രചിച്ച ഒരു ഗാനം, അത് ആലപിച്ച് നമുക്ക് തുടങ്ങാം. വെച്ചു ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു. ഇവിടെ ഇതാ
മതവും ജാതിയും വർണ്ണ വിവേചനങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ ഒരു സമ്പൂർണ്ണ ആഘോഷവുമായി കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു വേദി സമ്പന്നമാണ്. നമ്മുടെ തോമസ് ഫാദറിൻ്റെ ഇനിയും ഒരുപാട് എക്സൈറ്റിംഗ് മൊമെൻറ്റ്സ് ഒക്കെ വരാനുണ്ട്, മിസ് ചെയ്യരുത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവിനിക്കെന്തിനും നമ്മുടെ പള്ളിയിൽ ഈസ്റ്റർ ആഘോഷിക്കാൻ പോവുകയാണ്. അയ്യോ, അത് അച്ഛൻ എപ്പോഴാണ് അറിയുന്നത്? എന്താണ് അച്ഛൻ, നമ്മുടെ പള്ളി മാത്രമല്ല ഈസ്റ്റർ, പിന്നെ ഇന്ന് ലോകം മുഴുവൻ ഈസ്റ്റർ. മുന്നേറ്റം സണ്ണി, നിന്റെ ഭാര്യ കിണറ്റി വീട് പോടാ തെണ്ടി. ശബരിമലയിൽ തങ്ക സൂര്യോദയം, സംക്രമ പുലരിയിൽ അഭിഷേകം. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. അച്ഛോ, ഇനി നമുക്ക് അല്പസംഗീതമായാലോ? ഈസ്റ്റർ അല്ലേ, അപ്പം നമുക്കൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് പാടി തുടങ്ങാം. മനോഹരമായിട്ടുണ്ടോ ഈ നാവ് തന്നിരിക്കുന്നത് തന്നെ ജഗന്യന്താവിനെ പ്രകീർത്തിക്കാനാണ്. അച്ഛോ, ഈ പാട്ട് പാടുമ്പോൾ ഇപ്പോൾ ഒരു അംഗീകാരത്തിൻ്റെ സന്തോഷമുണ്ട്, അതല്ലാതെ പാടുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം അച്ഛനെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഞാൻ പാട്ട് പഠിച്ചിരുന്നു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു യൂണിവേഴ്സിറ്റി കോഴ്സ് ചെയ്തിരുന്നു, സറാംപൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു മ്യൂസിക് കോഴ്സ്. അപ്പോൾ അതൊക്കെ പഠിച്ചത് എനിക്ക് പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടും പാട്ട് പാടാനുള്ള ഇഷ്ടം കൊണ്ടുമാണ്. ഞാൻ ഡാൻസ് ചെയ്യുന്ന ആളാണ്, ഭരതനാട്യം പഠിച്ച ആളാണ്, പിന്നെ അത് പെർഫോം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അപ്പം ഞാനിതെല്ലാം ചെയ്യുന്നത് എൻ്റെ ഒരു എന്താ പറയുക, സ്ട്രെസ് റിലീസിന് വേണ്ടി, എൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. കല എപ്പോഴും ആദ്യം കലാകാരനെ സന്തോഷിപ്പിക്കണം, എന്നിട്ട് മാത്രമേ കലാകാരനെ സമൂഹത്തെ സന്തോഷിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കലയിലൂടെ നാം സന്തോഷിക്കണം, നമുക്ക് ചുറ്റുമുള്ളവർക്ക് കുറച്ച് സന്തോഷം അതിലൂടെ കിട്ടണം. തീർച്ചയായിട്ടും ഇവിടെ കുറച്ച് സന്തോഷമല്ല അച്ഛോ, ഭംഗി വാക്കായിട്ട് പറയല്ല, നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷം കിട്ടി. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അടുത്ത കരിങ്ങാട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ കേട്ടുകൊണ്ടിരുന്നൊരു പാട്ട് ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്, ആ 4 വരി ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്, അത് ഒന്ന് പാടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. തീർച്ചയായിട്ടും സന്തോഷം. ഗുരുവായൂരുള്ളോരോ കണ്ണനങ്ങ ഒരു ദിനം കരുമാടിക്കൊണ്ടേ വേഷം കെട്ടി. ഗുരുവായൂരുള്ളോരോ കണ്ണനങ്ങ ഒരു ദിനം കരുമാടിക്കൊണ്ടേ വേഷം കെട്ടി. ഓരോ കരുമാടിക്കൊണ്ടേ വേഷം കെട്ടി പെരിയാറിൻ തീരത്ത് പേരാളി തളങ്ങളെത്ത് മുരളിയുമോ ചെന്നിരുന്നു കണ്ണൻ
നനഞ്ഞൊരു ദിനം കരുവാടിക്കുത്തന്റെ വേഷം കെട്ടി ഒരു കരുവാടിക്കുത്തന്റെ വേഷം കെട്ടി. അപ്പൊ അച്ഛനിൽ ഈശ്വര ചൈതന്യവും ഈശ്വര സാന്നിധ്യവും നമ്മൾ കാണുന്നു. അച്ഛോ, ഇപ്പോ അച്ഛനുള്ളത് മോർ ഗ്രിഗോറിയസ് ആശ്രമത്തിലാണ്, പത്തനംതിട്ട ജില്ലയിൽ ആനിക്കാട്. പത്തനംതിട്ട എന്ന് പറയുമ്പോ നമ്മള് പത്തനംതിട്ട ശരണം വിളിച്ച് പതിനെട്ടാം പടി കയറുന്ന ആ ഒരു കാര്യം, ആ അനുഭൂതി അച്ഛന്റെ നാവിൽ നിന്നും ഒരു നാല് വരി, അതൊന്നും എനിക്ക് താല്പര്യമുണ്ട്. ശബരിമലയിൽ തങ്ക സൂര്യോദയം സംക്രമ പുലരിയിൽ അഭിഷേകം ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നിരിക്കുമെന്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ശബരിമലയിൽ തങ്ക സൂര്യോദയം. വിശുദ്ധിയുടെ നാളുകളാണ് നമ്മുടെ മലയാളികൾക്കും ലോകം മുഴുവനും. ഇവിടെ ഇതാ കോമഡി സ്റ്റാർസിലെ ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഏറ്റവും ഫിനോമിനൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഒരു സ്പെഷ്യൽ പെർഫോമൻസിന് വേണ്ടി വേദിയിലെത്താൻ പോവുകയാണ്. മിസ് ചെയ്യരുത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. നമ്മുടെ പള്ളിയിൽ ഈസ്റ്റർ ആഘോഷിക്കാൻ പോവുകയാണ്. അയ്യോ, അത് അച്ഛൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്താണ് അച്ഛൻ, നമ്മുടെ പള്ളി മാത്രമല്ല ഈസ്റ്റർ, പിന്നെ ഇന്ന് ലോകം മുഴുവൻ ഈസ്റ്ററാ. ക്യാപ്റ്റൻ ജോണിയെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ് വെൽക്കം മിസ്റ്റർ ജോണി. വലി വലി വിടുവൊരു മുന്നേറ്റം. സണ്ണി, നിന്റെ ഭാര്യ കിണറ്റി വീട് പോട തെണ്ടി. രണ്ടാം സമ്മാനം കരിക്കിനേറ്റ് സിൽക്ക് വില്ലാജിയോ കോട്ടയം നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്നു 100,000 രൂപ. ലോകത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നായ ഈ ഒരു ഈസ്റ്റർ ദിവസം ഈസ്റ്റർ സ്പെഷ്യൽ എപ്പിസോഡായിട്ട് നമ്മുടെ കോമഡി സ്റ്റാർസിൻ്റെ ഏറ്റവും വേഴ്സറ്റൈൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഒന്നിക്കാൻ പോവുകയാണ് ഒരു സ്പെഷ്യൽ പെർഫോമൻസിന് വേണ്ടി. സിറ്റ് ബാക്ക് ആൻഡ് എൻജോയ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും നാഥന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ വാഴ്ത്തിക്കൊണ്ടുള്ള നഗരപ്രദക്ഷിണം ഏതാനും നിമിഷങ്ങൾക്കകം പള്ളിമുറ്റത്തെത്തിച്ചേരുന്നതാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിവന്ന വാശിയേറിയ വടംവലി മത്സരത്തിന്റെ ഫൈനൽ മത്സരം ഇവിടെ ആരംഭിക്കുന്നതാണ്. പ്രദക്ഷിണഘോഷയാത്ര ഇതാ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പള്ളിയിൽ എന്താണ് പണി? മണിയടി. അല്ലാതെ പള്ളിയിൽ വരുന്ന പെണ്ണുകളെ മണിയടിക്കലല്ല, മര്യാദക്ക് നടന്നു. മനസ്സിലായല്ലോ. എന്താണ്? എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ. നമ്മളെ റാസാക്കി കൊഴുപ്പ് പോരാ, കുറച്ച് നെയ്യും കൂടെ ചേർത്താ മതി. അതല്ല, പിന്നല്ലാതെ നമ്മക്ക് ഈ ആന അമ്പാരിയും ഈ തീവട്ടിയും താലപ്പൊലിയൊക്കെ വെച്ച് നമുക്ക് പള്ളി ഒരു പള്ളിക്കെട്ട് നടത്തിയാലോ? പള്ളിവേട്ട നടത്തുന്ന അമ്പലത്തിലാണ്, അല്ല പള്ളിയിലല്ല. എന്നാൽ അമ്പലത്തിലെതിരെ ജയിച്ചു കൊടുക്കാം. എന്തിനാണ് പള്ളിവേട്ട എന്ന് പറഞ്ഞാൽ പള്ളിക്കുള്ള ആച്ച. ഈ ആഘോഷമൊക്കെ കഴിയുമ്പോൾ എന്നെ ഒന്ന് കാണണം, നമുക്കൊന്ന് കുമ്പസരിക്കണം. അത് വേണം.
അത് വേണം. എനിക്ക് കുമ്പസാര കൂട്ടിയിട്ട് നിന്നെ ഒറ്റയ്ക്ക് വേണം. ഹൃദയത്തിൽ തൊട്ടൊന്ന് എനിക്ക് കുമ്പസരിക്കണം. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ പറഞ്ഞു വിട്ടുകളഞ്ഞാൽ മനസ്സിലായ സാത്താന്റെ സന്തതി. കപ്പിയാരെ, പള്ളിയിൽ ലേലത്തിന് കൊണ്ടുവന്ന മുട്ടനാടിനെ കാണാനല്ല എന്ത് ചെയ്തു? പക്ഷെ ഇടവകകൾ ആൾക്കാർ പറയുന്നു ലേലത്തിന് കൊണ്ടുവന്ന ആടിനെ ലീലയുടെ വീട്ടിൽ കണ്ടതായിട്ട്. ലീലയെ കണ്ട ഏതാടാ കയറ് പൊട്ടിച്ചോടാത്തെ? ഇതിന്റെ മറുപടി ഞാൻ ഈ വസ്ത്രം ഊരി വെച്ചിട്ട് പറഞ്ഞു തരാം. മനസ്സിലായോടാ? ചാണ്ടിച്ചനാണല്ലോ വരുന്നത്. 25 പ്രാവശ്യം പള്ളിയിൽ പ്രസിഡന്റായിട്ട് മത്സരിച്ചിട്ട് തോറ്റേന്റെ ദേഷ്യം ഇപ്പോഴും ഉണ്ട്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ കൂമ്പിലിട്ടിരിക്കുന്നു. അങ്ങ് മാറി നിൽക്കുക. ചാണ്ടിച്ചോ, ചാണ്ടിച്ചൻ സുഖമല്ലേ? ചാണ്ടിച്ചന് സുഖം കുറവാണ്, സുഖിപ്പിച്ചു തരുമോ? അവിടെ മാറിയില്ല, അവിടെ മാറിയിട്ടോ. അച്ഛോ എന്താണ്? ആ ഈശോ വിശ്വാസിക്ക് സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, ഈ കാണിച്ച വെറും മോശമായി. എന്താണ് ഈ ചാണ്ടിച്ചനോട് പറയാതെ ഈ പള്ളി പല കാര്യങ്ങളും കാണിക്കുന്നത് വെറും മോശമായില്ല. എന്ത് കാണിച്ചാൽ ഇവിടെ തോരണമൊക്കെ കെട്ടി ഇവരൊക്കെ നിരത്തിരിക്കുന്ന നല്ല പരിപാടിയാണ്. സംഭവം അറിഞ്ഞില്ലേ? ഇല്ല. നമ്മുടെ പള്ളിയിൽ ഈസ്റ്റർ ആഘോഷിക്കാൻ പോവുകയാണ്. അയ്യോ, അത് അച്ഛൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്താണ് അച്ഛൻ? നമ്മുടെ പള്ളി മാത്രമല്ല ഈസ്റ്റർ, പിന്നെ ഇന്ന് ലോകം മുഴുവനും ഈസ്റ്റർ. ലോകം മുഴുവനും തോരണം കെട്ടാൻ പറ്റാത്തത് കൊണ്ടല്ലേ നമ്മളെ പള്ളിയിൽ തോരണം കെട്ടിയിരിക്കുന്നത്. കുടുംബമൊക്കെ എങ്ങനെ നടക്കുന്നു? കുടുംബമൊക്കെ ഇന്നലെ വരുന്നത് ഇങ്ങനെ നടന്ന, നാളെ ഇല്ല അത് ഇങ്ങനെ നടക്കും, നാളത്തെ ചിലപ്പോ ഇങ്ങനെ നടക്കും. ഇതൊക്കെ ചോദിച്ചാൽ തനിക്കല്ലോ കാര്യം. അതല്ലെന്ന് മറിയാമ്മയുടെ പനി എങ്ങനെയുണ്ടെന്ന്? മറിയാമ്മയ്ക്ക് പനി എങ്ങനെ ഉണ്ടെന്ന്? അതെ, ചാണ്ടിച്ചൻ പ്ലാവേന്ന് താഴെ വീണേച്ച 3 മാസമാണ് നിലത്ത് കിടന്നുറങ്ങിയത്. അന്നേരം ആരും അതിൽ ഇടവകാൻ ഒരു പട്ടിയും ഇല്ലായിരുന്നു. മറിയാമ്മ ഒന്ന് പനിച്ചു തുടങ്ങിയപ്പോ തെർമോമീറ്ററും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുക. ഇതൊരു പള്ളി മേടയാണ്. സമാധാനവും ശാന്തിയും വേണം. നല്ലൊരു ഈസ്റ്റർ ദിവസമായിട്ട് കപ്പിയാരെ കിടന്ന് വഴക്കുണ്ടാക്കരുത്. ഇനി നിങ്ങൾ വഴക്കുണ്ടാക്കിയാൽ എന്റെ ഇങ്ങോട്ട് നമ്മുടെ ഈസ്റ്ററോടനുബന്ധിച്ച് നമ്മുടെ പള്ളി അങ്കണത്തിൽ വടംവലി മത്സരം നടക്കുകയാണ്. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. വടംവലി ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. 25 വർഷം വന്നിരിക്കും. പ്രിയ കായിക പ്രേമികളെ, ഈ നാട് കാത്തിരുന്ന ഈ നാട്ടിന്റെ ഉത്സവം കടുകപ്പട്ടയും കരയാമ്പവും കറുത്ത പൊന്നും തേടി കടൽ സജീവമായിരിക്കുന്ന ചാമ്പ്യൻ ടീമുമുള്ള മത്സരം ആരംഭിക്കാൻ പോകുന്ന മുന്നോടിയായി ഈ ടീമിന്റെ ക്യാപ്റ്റൻ ജോല കാവുളയുടെ ക്യാപ്റ്റൻ ജോണിയെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ് വെൽക്കം മിസ്റ്റർ ജോണി. ഞാനൊന്ന് കാണണം കാണണം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ക്യാപ്റ്റൻ അല്ലേ? ഭാരത് മാതാക്കി മാത്രം എന്താണ്? കോട്ടമെല്ലാം കൊണ്ടുതരാം. പട്ടാളക്കാരെ ക്യാപ്റ്റൻ കോട്ടമെല്ലാം കൊണ്ടുതരുന്ന പള്ളിപ്പെരുന്നാളായിട്ട്. ഞാൻ പട്ടാള ക്യാപ്റ്റനൊന്നും അല്ല, ഈ പടമല്ലയുടെ ക്യാപ്റ്റന്. ഏതാടാ ഈ പേങ്ങൻ? പട്ടമല്ല ടീമിന്റെ ക്യാപ്റ്റനാണ് ക്യാപ്റ്റൻ ജോണി. കയറെ തൂക്കാൻ വന്നവനാണോടാ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞോണ്ട് അനൗൺസ് ചെയ്തത്. അച്ഛോ, അച്ഛോ ഒരു കാര്യം അച്ഛനോട് പ്രത്യേകമായിട്ട് പറയാനുണ്ടായിരുന്നു. പറഞ്ഞു. അച്ഛോ, നമ്മുടെ കുന്നമ്മയിൽ ഉഷയുണ്ടല്ലോ, അവളുടെ വീടും പുരയിടും ഒക്കെ വിറ്റ് ഇവിടുന്ന് പോയി. അച്ഛോ, എന്തോ അച്ഛൻ സൗണ്ട് കേട്ടത്. ആ വാർത്ത അറിഞ്ഞ് കപ്പിയാർ ബോധം കെട്ടി വീഴുന്നത്. സത്യമാണോ പറഞ്ഞത്? സത്യമാണത്തെ. അവര് വീടും പറമ്പ് വിറ്റ് പോയി. ഉഷ പോയോ? ഉഷ പോയി. കർത്താവേ, എന്തിനച്ഛാ വിഷമിക്കുന്നത്? ആഴ്ചയിൽ 2 കുംഭസാരം ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. ആ എന്തായാലും കർത്താവിനെ കൈവിടില്ല. അതെന്താ? ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ കുംഭസാരത്തിൽ എന്നും ഉഷ ജീവിച്ചിരിക്കും. എങ്ങോട്ടാ ഇടിച്ചു കയറി ഇങ്ങനെ ഇങ്ങനെ പോണത്? മനസ്സിലായില്ലേ? ഇല്ല, പഞ്ചസാര കണ്ടാൽ ഉറുമ്പ് സൈഡിൽ കാണും. അച്ഛോ, ഇത് ഉറുമ്പല്ല, പിന്നെ ഇത് ഞരമ്പാ. ഇറങ്ങോ. എന്താണ് ഗിഫ്റ്റ്? ഇത്തിരി ചക്ക. ചക്ക നിങ്ങൾ പറയുന്ന പോലെ സാധാരണ ഒരു ഫലമല്ല.
സംസ്ഥാന ഫലമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചക്കയ്ക്ക് അകത്തിരിക്കുന്ന കുരുവോ സംസ്ഥാന കുരുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ കോട്ടയത്തൊരു ഇടവകയിൽ അച്ഛനായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ ചക്കയെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. അന്ന് ഞാൻ മാത്രമായിരുന്നു ചക്കക്കുരു കൂട്ടൻ, ചക്കക്കുരു അവിയൽ, ചക്കക്കുരു തോരൻ, ചക്കക്കുരു ബർഗർ, ചക്കക്കുരു സാൻഡ്വിച്ച്, പിന്നെ ആരും കാണാതെ ഇടക്കിടക്ക് ചക്കക്കുരു ചുട്ടുവരെ തിന്നുമായിരുന്നു. ആ സമയത്തൊക്കെ പള്ളി പെരുന്നാളും വെടിക്കെട്ടും വെട്ടും വേളവും മുഴുവനും ഞാൻ കഴിക്കും. മിക്കവാറും ഈ ഇടവകയിൽ നിന്ന് അച്ഛൻ ഇന്ന് തന്നെ പോവുകയും ചെയ്യും. കർത്താവിനാണോ അത്? ഞാനല്ല മകനാണോ? എത്ര ചക്ക ഇട്ടു? 15 ചക്ക ഇട്ടു. 14 ഇവൻ വിഴുങ്ങി കാണാം. അച്ഛോ എന്താണ് എന്റെ മോനെ ഇതുവരെ മാമോദിസ മുക്കിയില്ല അച്ഛോ? അതിനുള്ള വാർപ്പ് ഞാൻ പണിയാൻ കൊടുത്തതേ ഉള്ളൂ. പ്രിയ കായിക പ്രേമികളെ, നാം കാത്തിരുന്ന ജോല കാവുള, ക്യാപ്റ്റൻ ജോണി നായകനായിട്ടുള്ള സുഭാഷ്, അനീഷ്, മഹേഷ്, രാഹുൽ എന്നീ കായിക പ്രേമികൾ മുന്നിൽ നയിക്കുന്ന ജോല കാവുളക്കൊരു ഓപ്പോസിറ്റ് ടീം സജിത് പപ്പാന്റെ ചലഞ്ചേഴ്സ് ടീമിനെ സ്വാഗതം ചെയ്യുന്നു. നിർത്തുക നിർത്തുക, ഇത് ജോണിയുടെ ഇൻഷിലാണോ? ജോണി കീ കൂക്കിക എന്തൊക്കെ പറഞ്ഞാലും ഈ നല്ല വടം വലിയിൽ ഞങ്ങളെ സാജിപ്പാപ്പന്റെ ടീം എല്ലാം ജയിക്കും. വരുത്തന്മാരെ കപ്പ് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ രണ്ടായിട്ട് മത്സരിച്ച് ഷെയർ ചെയ്ത് അച്ഛന് സമ്മാനം തരത്തില്ലായിരുന്നു. കൈക്കൂലിയാണല്ലേ കർത്താവേ. 5 മിനിറ്റ് മത്സരം ആരംഭിക്കുന്നതാണ്. ഇരു ടീമുകളും വാമപ്പ് ചെയ്ത് എത്രയും വേഗം മത്സരങ്ങൾ കടന്നു വരിക. മിക്കവാറും പള്ളിയിൽ കൂട്ടമണിക്കിടയ്ക്കുള്ള ആളിനെ നിർത്തേണ്ടി വരും. എന്താണ് സംഭവം? കുറച്ച് മരണം ഇവിടെ നടക്കും. ശത്രു ടീമാണെങ്കിൽ അവരൊന്നും ചെയ്യരുത്. അയ്യോ അവരെ കാര്യമല്ല പറഞ്ഞത്, എന്റെ കൂടെ ഉള്ളവന്മാരെ കാര്യമാണ്. കണ്ടില്ലേ അവന്മാരെല്ലാം നല്ല ടാർസന കണക്കായിരിക്കുന്നത്. ഇതിലെല്ലാം ഡെങ്കിക്കൊതിനുണ്ടായിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കയറിൽ മായം പറ്റത്തില്ല. അല്ലാതെ വടം വലിക്ക് അറിഞ്ഞൂടാന്ന് പറയരുത്. അച്ഛാ അങ്ങനെ പറയരുത്. എന്താണ് അച്ഛൻ ഈ പ്രാവശ്യം ഇവിടെ കബഡി വെച്ചിരുന്നെങ്കിൽ കാണാമായിരുന്നു ആര് ജയിക്കുന്നു. കബഡിക്ക് തോറ്റല്ലോ. അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കണം, 8 പേരാണ് എന്റെ കാലിൽ കിടന്ന് തൂങ്ങിയത്. തോപ്പിക്കരുതേ തോപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തു. അത്ര മാത്രമേ ഉള്ളൂ. ആ വായന്ന് തുറന്നാണ്. എന്താണ് ആ നാക്കില്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നതാ എന്റെ പൊന്നു സഹോദര? കഷ്ടം തന്നെ. പാപ്പനെ കളഞ്ഞിട്ട് പോയ പാപ്പന്റെ ആദ്യ ഭാര്യ ദൂരിക്കുന്നു, പോയി സംസാരിക്കേ. അവക്ക് ഞാൻ ആവശ്യത്തിനെല്ലാം കൊടുത്തരാം. പൈസക്ക് പൈസ കൊടുത്തു, ഡ്രസ്സിന് ഡ്രസ് കൊടുത്തു, ടൂറ് കൊണ്ടുപോയി, പണമൊക്കെ വാരി എറിയക്കുമായിരുന്നു. ശക്തമായ ഒരു ശിക്ഷണത്തിലാണ് ചലഞ്ചേഴ്സ് ടീം ഇറങ്ങിയിരിക്കുന്നത്. നേരെ വെച്ച് സ്റ്റേറ്റ് വെച്ച് പിടി കാല് സ്റ്റേറ്റ് ചുള്ളി കാലും യവന. മേസ്തിരി പണിക്ക് വന്ന ബംഗാളി ആളില്ലാത്തോണ്ട് വിളിച്ചോണ്ട് വന്ന് അവന്റെ ഉടനെങ്കിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടിച്ചു ഉരുട്ടും. എന്റെ പേരാടാ വടം വലിക്ക് കൊടുത്തത്? മോശമായി പോയി വാ വാ ഫുൾ തൈൽ ഓണ് വാ തേച്ചോണ്ട് നില്ല്. കാലും കൈയൊക്കെ ഉളുക്കി എന്ന് പറഞ്ഞാ ഞാൻ
ജവാന്റെ മണമാണല്ലോ. ഇത് പട്ടാളത്തിൽ നിന്ന് പറഞ്ഞ പുൽത്തൈലാണ്. മത്സരിക്കാൻ പറ്റത്തുള്ളൂ. ഭണ്ഡാരപ്പെട്ടി പോലും വായിക്കാത്തോ? പിന്നെ ഒന്നാമത്തെ ഫിസിൽ വള കയ്യിലെടുക്കുക. അരെ ബായ്, രാവിലെ കന എന്ത് കഴിച്ചു? ഏറ്റവും ബാക്കി പോ. എല്ലാത്തിലും എന്ത് അനുഗ്രഹമുണ്ട്? എനിക്ക് ചെറിയ നടുവിന് പ്രശ്നമുള്ള കാര്യം മനസ്സിലാക്കി. ഞങ്ങൾ അന്ന് നയിക്കാം, പിന്നെ കുറച്ചാക്കണ്ട. മൊത്തം വലിച്ചു വിട്ടോളൂ കാര്യങ്ങളെല്ലാം. ഞാൻ റെഡിയാക്കി വെച്ചോണ്ട് ബാക്കി എല്ലാം നോക്കി ആഞ്ഞു വലിച്ചു. പുതിയൊരു ശൈലി പരിചയപ്പെടുത്തുന്നു. അവനോട് ചെന്ന് ചോയ്, സമ്മാനം പകുതിയാക്കാണോ എന്ന് ചോയ്. അവന് പകുതി കൊടുക്കാന്ന് പറയടാ സമ്മാനം. പക്ഷേ തണ്ണിക്ക് പുതിയ ശൈലി പരിചയപ്പെടുത്തുന്നു. ടീം സമ്മാനത്തിന്റെ പകുതി തരാം, കയറി വിട്ട് തരുമോന്ന്. കൂടെ കൊരങ്ങം പട്ടി പട്ടിയെന്ന് എന്നെ നിന്നെ എന്നെ കുഴപ്പമില്ല. വലിയ നിന്റെ ഭാര്യ കിണറ്റി വീട് പോടത്തെണ്ടി രീതിയിൽ ഉമ്മ നിനക്കാ എനിക്കാ അണ്ണന് അവൻ അവൻ ഏതാ നമ്പര് എനിക്കറിഞ്ഞൂടാ ഉമ്മ എനിക്ക്. സ്വന്തമാക്കിക്കൊണ്ട് അതുകൊണ്ടാണ് അവരൊക്കെ പോയത്. കഴിഞ്ഞു പോയത് എന്റെ ടീമിൽ എല്ലാവർക്കും ഗ്ലൂക്കോസ്. നമ്മുടെ ടീമിലുള്ള ഇടുക്കി ബംഗാളി കഴിഞ്ഞു പാപ്പട പോ പട പോ. നമ്മുടെ ടീമിൽ എല്ലാവർക്കും വടം വലിയുടെ ഇടയിൽ ഉത്തേജക മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. ഉത്തേജക മരുന്ന് കഴിക്കാൻ പാടില്ല. ഉത്തേജക മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. ഉത്തേജക മരുന്ന് കഴിക്കാൻ പാടില്ല. വടം വലിയ കഴിക്കാൻ പാടില്ല. പക്ഷേ ഇത് ഗ്ലൂക്കോസ് ആണ്. ഉത്തേജക മരുന്ന് ഗ്ലൂക്കോസ് നോക്കല്ലോസ് ഗ്ലൂക്കോസ് അത് കിട്ടിയില്ലെന്ന് പറയരുത്. അതിനെ പിടിച്ച് ഞെട്ടാലേ ചെറുക്കനെ ഒന്ന് ഒന്ന് വിട്ടിയരോ. ഞാൻ എന്റെ മോനെ ഇതുവരെ പുറം ലോകം കാണിക്കാണ്ട് വളർത്തിയതാ. അയ്യോ അത് കണ്ടപ്പോ മനസ്സിലായി. ഒന്ന് ഒന്ന് വിട്ടിയരോ ഇവനെ ഒന്ന് ഒന്ന് വടം വലിക്കാനായിരുന്നു. നിന്റെ പേര് സുഡാനി നട. രണ്ടാം സെറ്റ് മത്സരം. ഈ ആര് ജയിക്കും, ആര് വാഴും, ആര് വീഴും എന്നറിയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. രണ്ടാം സെറ്റ് മത്സരം അറിയിക്കുന്നു. ഇരു ടീമുകളും ഇതാ 51,000 രൂപയും കപ്പുമൊരുക്കുന്ന ആരാന്നറിയാൻ. ഏറ്റവും
നമ്മളിൽ ഒരാളെ മാറ്റി ഞങ്ങള് എന്നിട്ട് അവനെ ചൊലിപ്പിച്ചെന്നുള്ളൂ. അത്ര വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവസാന ഘട്ട മത്സരം, കലാശ പോരാട്ടത്തിന്റെ അവസാന ഘട്ട മത്സരം. ആവേശജ്വലമായ മത്സരത്തിൽ ജോല കാവിള മത്സരം സ്വന്തമാക്കുമ്പോൾ സജി പപ്പാൻ ടീം പരാജയപ്പെട്ടിരിക്കുന്നു. മത്സരം സ്വന്തമാക്കിയ ജോല കാവിളയ്ക്ക് അതിന്റെ ക്യാപ്റ്റന് ട്രോഫി നൽകുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനായ ഫാദറിനെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ് വെൽക്കം. ആവേശജ്വലമായ മത്സരം. ഒരു നൂറ്റെട്ട് ആംബുലൻസ് വിളിക്കണം. ഞങ്ങളല്ലേ ആത്മാർത്ഥമായി വലിച്ചത്? സത്യം, നിങ്ങളാണ് യഥാർത്ഥത്തിൽ വലിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ താൽക്കാലികമായി അച്ഛൻ ഇപ്പോൾ ഈ പ്രേക്ഷകരുമായിട്ട് വിട പറയാനുള്ള ഒരു നിമിഷമാണ്. അതും രസിച്ച് ആർ തുല്യസിച്ച് തന്നെ നമുക്ക് ഒരു ടാറ്റ പറയണം. തീർച്ചയായിട്ടും ഈ ഒരു എപ്പിസോഡിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള എല്ലാ സ്നേഹം, എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തപമകരി തങ്കത്തുങ്ക തതിങ്കിണ്ട തിങ്കൃത തിമികിട മേള തകതം ദരി സരിഗവൻ കടജത്തിങ്കിട തിന്തി വിതളങ്കൃത താളം സംകൃത പമകരി തങ്കത്തുങ്ക തതിങ്കിണ്ട തിങ്കൃത തിമികിട മേള തകതം ദരി സരിഗവൻ കടജത്തിങ്കിട തിന്തി വിതളങ്കൃത താളം. Oi oi ൃതമോടി തീര സ്വർഗനഗർക്ക് ഗഞ്ചത്തെ സുന്ദരകുറുണ്ടി സച്ചിത്തിരപത്തൊരു ഗഞ്ചത്തെ പിൻകതിരോരോവിൻ പഴങ്കതിരോരിൻ മുഞ്ചത്തെ പിന്നീടും കൂടി ഒരു സംഗതി കൊണ്ടൻ പഞ്ചത്തെ ഉണ്ടൊന്നേ കൂടി വണ്ടിറത്തകറുപ്പമെരുപ്പം ഇന്നൊന്നേ ഉടഞ്ഞിട്ട കുനിത്തത് കെട്ട് ചിട്ട പിന്നൊന്നേ കണപ്പീടിൽ വടം വടി വരെ സുട്ട അമലിൽ വളവൊത്ത ഇക്കാരു സ്വല്ലം വട്ടത്തിൽ ബദർ വട്ടത്തിരുമുഖ നഗതകജം സംഗതതിങ്കിട കൃതികിട സംസൃതം ഇല്ലത്താക ജീവിതാള കൃത ചുഞ്ചവൃതം സ്വർഗതാലമേലി പരധൂരി കാളിച്ചീരി കോളരികൾ സംഗത പമകരി തങ്കത്തുങ്കതിങ്കിടതി കൃത തിമികിട മേളം തകരം തരി സരിഗവ തങ്കത്തുങ്കിട തിമ്പിമിത്താളം കൃത താളം. സോ
നമ്മുടെ കോമഡി സ്റ്റാർസിന്റെ ഈസ്റ്റർ സ്പെഷ്യൽ എപ്പിസോഡ് നമ്മൾ ഇവിടെ ഇതാ വൈൻഡപ്പ് ചെയ്യാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അതുമല്ല, നമ്മുടെ കോമഡി സ്റ്റാർസിലും ഇത് തന്നെയാണ്. ഇവിടെ കാസ്റ്റോ റിലീജിയനോ കളറോ ഒന്നും നോക്കിയിട്ടില്ല. എന്റർടൈൻമെന്റ് മാത്രമാണ്, നമ്മുടെ ജനങ്ങളുടെ പ്രേക്ഷകരുടെ സന്തോഷം മാത്രമാണ് നമ്മളുടെ ഏറ്റവും വലിയ ദൗത്യവും. സോ ഇതുപോലെ തന്നെ പ്രതീക്ഷകൾ ഉണർത്തുന്ന കാഴ്ചകളുമായി നിങ്ങൾക്കൊരു ബാരിയേഴ്സും ഇല്ലാതെ ചിരിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി ഞങ്ങൾ ഈ വേദിയിൽ ഉണ്ടാകും. ആൻഡ് ടിൽ ദ നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ്, ദിസ് ഇസ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി വൈറ്റിംഗ് ആപ്പ്. കലം മേലെ കലം വെച്ച് അതിനുള്ളി ഫ്രൂട്ട്സ് ഇട്ടു ഒരു കുഞ്ഞു ട്യൂബിട്ടു കൊടുത്താ ചേട്ടനും പിന്നെ രണ്ട് പോലീസ്. സർക്കാരിന്റെ സർക്കാരിന്റെ വാറ്റ് സർക്കാർ വാറ്റ് തുടങ്ങിയ. അപ്പൊ നമ്മളെ കുഴപ്പമില്ല, നമ്മൾ വാറ്റണ്ട്. വിവാഹത്തിന് മുന്നേ ഗർഭം ധരിക്കുന്ന ഭാര്യ. എന്താ പറഞ്ഞു? മനസ്സിലായില്ലേ? അവഹിതം. ഞാൻ അവഹിതത്തിന്റെ ആളാണ്. യവൻ ഒരു തുണ്ട് എഴുതി പതുക്കെ ടീച്ചർ കാണുന്ന രീതിയിൽ കാലിന്റെ അടുത്ത് പതുക്കെ ഇട്ടു. ടീച്ചർ ഏതോ തുണ്ട് പിടിക്കാനുള്ള ആകാംക്ഷയോടെ ഓടി വന്ന് ഈ തുണ്ടെടുത്ത് വായിച്ചു. പിന്നെ ടീച്ചർ പോയ കസേരയിൽ ഒരു ഇരിപ്പിരുന്നാണ്. പരീക്ഷ കഴിയണവരെ അവർ അവിടെ എഴുതിയിട്ടില്ല. കുടുംബ ചിന്ന ഭിന്നമായി പോകുന്നത് കാണുമ്പോ ഞാൻ കരയാതെ പിന്നെ എന്ത് ചെയ്യണം?